ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടേതായ രീതിയിലുള്ളൊരു സ്പാനിഷ് ഓംലെറ്റ് ആണ്. സ്പാനിഷ് ഓംലെറ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തൊന്ന് വെറൈറ്റി ആക്കിയാലോ. അപ്പം ഞാൻ അതിനു വേണ്ടി ഇവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് രണ്ട് കോഴിമുട്ടയാണ്. ഞങ്ങളിവിടെ രണ്ട് പേർക്കുള്ള എടുത്തേക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം, കുഴപ്പമില്ല. ഞാൻ രണ്ട് കോഴിമുട്ട, ഒരു ഉരുളക്കിഴങ്ങ് ചെറുത്, ഒരു ചെറിയ സവോള, ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ സ്പെഷ്യൽ സാധനം, ഞങ്ങളിവിടെയൊക്കെ ചുക്രുമാണി എന്ന് പറയും. എനിക്കറിയില്ല എല്ലായിടത്തും എന്താ പറയുക. ചില സ്ഥലങ്ങളിൽ മൈസൂർ ചീര എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ റോഡ് സൈഡിലൊക്കെ കാണും. ഇതിൻ്റെ ഇളം തണ്ടാണ് എടുക്കുന്നത്. ഏറ്റവും പൊക്കത്തുണ്ടാവുന്ന ആ ഇളം തണ്ട് നമ്മൾ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ആദ്യമേ തന്നെ, ഞാനിതൊരു അപ്പച്ചട്ടിയാണ് എടുത്തേക്കുന്നത്, ചെറിയ അപ്പച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പം അപ്പച്ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഞാൻ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾ കൂടുതൽ മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വലിയ പാനൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പം രണ്ട് മുട്ട എടുത്തുകൊണ്ടാണ് ഈ ചെറിയ അപ്പച്ചട്ടി എടുത്തത്. അപ്പം ഇതങ്ങ് ചൂടായി കഴിയുമ്പോഴേക്കുമാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ എണ്ണ അത്യാവശ്യമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ തീ കൂട്ടിയിട്ടിട്ടില്ല, ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇതാവശ്യത്തിന് നമ്മുടെ എണ്ണ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സ്പാനിഷ് ഓംലെറ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങായിട്ട്. നമ്മൾ സാധാരണ ഓംലെറ്റിലായിട്ട് ഇടാറില്ല. അപ്പം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാം, ലേരുവില്ലാണ്ട് പിള്ളേർക്കൊക്കെ കൊടുക്കാം. അതുപോലെ സവോളയും, ഞാൻ ഒരു ചെറിയ സവോള എടുത്തത്, വലുതാണെങ്കിൽ അതിൻ്റെ കാൽഭാഗമോ അരഭാഗമോ ഒക്കെ എടുത്താൽ മതി. ശരിക്കും അവരുടെ ട്രഡീഷണൽ രീതി ചെയ്യുമ്പോൾ അവർ ഓലിവ് ഓയിലൊക്കെ ഇട്ട് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല, നമുക്ക് അത്രയും എണ്ണയുടെ കണ്ടൻ്റ് ഒന്നും വേണ്ടാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. ആവശ്യത്തിന് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. ഞാനതില്ലാത്തത് കൊണ്ടാണ് സാദാ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വെന്ത് വരുന്ന രീതിയിലാക്കി എടുക്കുക, കുഴഞ്ഞു പോകരുതും, അത്യാവശ്യം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കാണ്, പെട്ടെന്ന് അതിങ്ങനെ അടിയിൽ പിടിക്കത്തില്ല, പക്ഷേ ഇത് അതിൻ്റെ ചാൻസ് ഉള്ളതുകൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ചുക്രുമാണി, അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അതും ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഉണ്ടാക്കുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും ചെറുതായിട്ട് അരിയാൻ ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മുട്ടയ്ക്ക് നമ്മൾ പിന്നെ വേറെ ചേർക്കും. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മുടെ മുട്ട സെറ്റാക്കാം. അപ്പം ഞാൻ രണ്ട് മുട്ട ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകാണ്, അതും നമ്മുടെ ആവശ്യത്തിനെടുക്കാം. ഇനി കുറച്ച് ഗരം മസാല എടുക്കുക. ഗരം മസാല സാധാരണ ഇടാറില്ല, പക്ഷെ ഗരം മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട്, ഫോൺ ഇത്തിരി ഷേക്ക് ആവുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ബീറ്ററോ അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴും നമ്മൾ സാധാ രീതിയിലാണ് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തുകഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഇളക്കുക. നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇത് എന്തായിട്ട് വേണം യൂസ് ചെയ്യാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ, ഈവനിങ് സ്നാക്കായിട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചോറിന് കറിയായിട്ടോ, എന്തായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വെച്ചിരുന്ന അപ്പച്ചട്ടി തന്നെയാണ്, അതിന് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ കുറവായിരുന്നതുകൊണ്ട് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തു. അതിൽ എണ്ണ ഇതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മിക്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തു. പക്ഷെ ഇതിലങ്ങനെ അങ്ങനെ അങ്ങ് പരന്ന് വരത്തില്ല, നമ്മുടെ സാധാ നോൺ സ്റ്റിക്കിലൊക്കെ അങ്ങനെ പരക്കണ പോലെ അങ്ങ് പരന്ന് വരത്തില്ല. ഇത് ഇരുമ്പിൻ്റെ ആട്ടോ ഈ അപ്പച്ചട്ടി, നോൺ
പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയാണ്. നോൺ സ്റ്റിക്കിൻ്റെ ആണ് നമ്മൾ ഇതിന് മാത്രം അത്രയും ഞാൻ ഒഴിച്ച് അത്ര എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് ഒഴിച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല മണം വരാൻ തുടങ്ങും. ഇപ്പം നമ്മുടെ തട്ടുകടയിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആ ഒരു പ്രത്യേക സ്മെല്ലേ, ആ ഒരു സ്മെല്ലാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാനത് ആയോ എന്ന് അത് അത്യാവശ്യം എന്തോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കുത്തു നോക്കി. അപ്പോൾ ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് മറച്ചിട്ടു. ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ടും ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടും മറച്ചിട്ടത് കാണിക്കാൻ പറ്റിയില്ല. മറച്ചിട്ടപ്പോഴേക്കും അത്യാവശ്യം ഒന്ന് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് പൊക്കി നോക്കിയപ്പം കുഴപ്പമില്ല. അപ്പം ഞാൻ ഇനി നേരെ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. തട്ടുകടയിലൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലല്ല കിട്ടുക, അപ്പോൾ ആ ഒരു രീതിയിലാവട്ടെ എന്ന് കരുതി അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.